അറവുമാടുകളുടെ ഉപഭോഗത്തിലെ നിയന്ത്രണത്തെ തുടർന്ന് ഇടുക്കിയിലെ ചെക്ക് പോസ്റ്റുകൾ വഴിയുള്ള കാലിക്കടത്തിൽ വൻ കുറവ്. കൊടികുത്തിയിലെ കാലിച്ചന്തയിലേക്കുള്ള കന്നുകാലികളുടെ വരവ് 10-1 കുറഞ്ഞു. നിരോധനം നിലവിൽ വന്നതോടെ ഇറച്ചി വിലയിലും വർധനവുണ്ടായിട്ടുണ്ട്. പെരുവന്താനം കൊടികുത്തിയിലെ ആഴ്ചച്ചന്തയിലേക്ക് കന്നുകാലിലെത്തുന്നത് കമ്പംമേട്ട് കുമളി ചെക്ക് പോസ്റ്റുകൾ വഴിയാണ്. ചന്തയുടെ തലേദിവസമായ ബുധനാഴ്ചയാണ് കാലികളുമായുള്ള ലോറികൾ ചെക്ക് പോസ്റ്റ് കടക്കുക. കുമളി ചെക്ക് പോസ്റ്റ് വഴി സാധാരണയായി 100 കണക്കിന് ലോറികളെത്തും. 2000 മേൽ കന്നുകാലികളുണ്ടാവും. ഇന്നലെ രാത്രി വൈകിയും ചെക്ക് പോസ്റ്റ് കടന്നെത്തിയത് 10-ൽ താഴെ ലോറികൾ. വളരെ കുറവാണ്. വളരെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ റയറിംഗ് പർപ്പസിനുള്ളത് മാത്രമേ വരുന്നുള്ളൂ. വലിയ വരുന്ന ഇന്നിപ്പം ഒരു 1000-1500 വരുന്ന ദിവസമാണ്. പക്ഷേ അത്രയൊന്നും വന്നിട്ടില്ല. ഒറീസയിൽ നിന്നും ആന്ധ്രയിൽ നിന്നുമാണ് തമിഴ്നാട്ടിലെ കാലിച്ചന്തകളിലേക്ക് അറവുമാടുകൾ എത്തുക. നിരോധനത്തിന് ശേഷം ചന്തകൾ കാലിയായതായി ലോറിക്കാർ പറയുന്നു. ആഴ്ചയിൽ 10 ലക്ഷം രൂപ വരെ വിലയുള്ള കന്നുകാലികളെ ജില്ലയിലേക്ക് എത്തിയിരുന്നതാണ് കണക്കുകൾ. നിരോധനം നിലവിൽ വന്നതോടെ ഇറച്ചി വിലയിലും വർധനവുണ്ടായിട്ടുണ്ട്. കട്ടപ്പനയിൽ നിന്ന് രഞ്ജിത്ത് രാമേന്ദ്രൻ, ഏഷ്യാനെറ്റ് ന്യൂസ്.